ഹലോ ഹായ് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി ഒഴിച്ചുകറിയാണ്. അതിനു മുമ്പായി എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക, കൂട്ടത്തിൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. ഒഴിച്ചുകറി വെക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാം. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, തക്കാളി വേവുന്നതിന് ആവശ്യമായ വെള്ളം മാത്രം ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. തക്കാളി അവിടെ വേവുന്ന സമയത്ത് നമുക്കിവിടെ അരമുറി തേങ്ങ ചിരകിയെടുക്കാം. അരമുറി തേങ്ങ ചിരകിയത് അല്ലെങ്കിൽ തേങ്ങാപ്പീര 1 കപ്പ്, വെളുത്തുള്ളി 6 എണ്ണം, ജീരകം 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ഇതെല്ലാം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന തക്കാളി ഇനി നോക്കാം. തക്കാളിയെല്ലാം ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന തേങ്ങ കൂടെ ചേർക്കാം. ഈ തേങ്ങ ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാൻ. മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ ചെറുതായിട്ട് ചൂടാക്കണം, തിളപ്പിക്കാൻ പാടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കുന്നതിനായിട്ട് ഒരു ചെറിയ പാത്രം വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം അതിലേക്ക് 2 കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞത്, 1 തണ്ട് കറിവേപ്പില, 2 വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമ്മുടെ ഉള്ളി ചെറിയ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഒഴിച്ചുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റ് ഇത് അടച്ചു വെച്ചതിന് ശേഷം ചൂടോടുകൂടി ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. സിമ്പിളായിട്ടുള്ള തക്കാളി ഒഴിച്ചുകറി ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.